അപ്പോൾ ഇത് പാലക്കാടിൻ്റെ മാത്രം ഒരു വിഭവമാണ്. മറ്റു ജില്ലക്കാർ ഇതുണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് വന്നേക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ മാംഗോ എൻ്റർടൈൻമെൻറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ സ്വന്തം നാടായ പാലക്കാടാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ വരാനുള്ളൊരു മെയിൻ കാരണം പുതിയൊരു വിഭവം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതെന്താണെന്നല്ലേ, കുമ്പളങ്ങ ഇറച്ചിക്കറി. പാലക്കാട് മാത്രം കല്യാണത്തിൻ്റെ തലേദിവസം ഉണ്ടാകുന്നൊരു വിഭവമാണ്. അപ്പോൾ അതിൻ്റെ പണി അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് കുമ്പളങ്ങ ഇറച്ചിക്കറിയാണ്, നാച്ചുറൽ കുമ്പളങ്ങയാണ്. ചേട്ടാ ശരിക്കും ഇത് എന്ത് കറിയാണ്? ഇത് കുമ്പളങ്ങ ഇറച്ചി കുമ്പളങ്ങ ഇറച്ചിക്കറിയാണ്. ഇത് പാലക്കാട് മാത്രമേ ഉണ്ടാവുള്ളൂ? പാലക്കാട് മാത്രം, വേറൊരു ജില്ലകളിൽ ഇതുണ്ടാവില്ല? പാലക്കാട് ജില്ല മാത്രം. ഇവർ പറയുന്നത് കുമ്പളങ്ങ ഇറച്ചിക്കറി ഇത് പാലക്കാട് മാത്രം കല്യാണത്തിൻ്റെ തലേദിവസം വെക്കുന്നൊരു കറിയാണ്. അപ്പോൾ നമുക്കത് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. കുമ്പളങ്ങ മുറിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിന് ചിക്കൻ മിക്സ് ചെയ്യണം. ചിക്കൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. ചിക്കൻ ഇപ്പോൾ വരും. അത് കഴിഞ്ഞാൽ അതിന് ചിക്കൻ മിക്സ് ചെയ്യും, കറിയാക്കും. നമുക്കത് കഴിച്ച് നോക്കിയിട്ട് ബാക്കി നമുക്ക് പറയാം. കുമ്പളങ്ങ ഇറച്ചിക്കറി ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ ഒരുപാട് കഴിച്ചിട്ടുള്ളൊരു കറിയാണത്. വീട്ടിലെപ്പോഴൊന്നും ഇത് ഉണ്ടാക്കാറില്ല, പക്ഷെ വിശേഷ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് കല്യാണത്തിൻ്റെ തലേദിവസം കറി ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് കുമ്പളങ്ങ ഇറച്ചിയും ദോശയാണ്. അപ്പോൾ അതെ, ഒരുപാട് കുമ്പളങ്ങ ഇവിടെ ഉണ്ട്, ചിക്കനുണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് ഇവിടെ കറി ഉണ്ടാക്കുന്നത്. കുമ്പളങ്ങ ഇറച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് മണം അടിക്കുന്നുണ്ട്. മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന്. ഇപ്പോൾ ഞാനുള്ളത് എൻ്റെ ചേട്ടൻ്റെ കല്യാണ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ഈ നാട്ടിൽ എവിടെ കല്യാണം ഉണ്ടെങ്കിലും തലേദിവസം ഇതായിരിക്കും, കുമ്പളങ്ങ ഇറച്ചിക്കറിയും ചോറും ആയിരിക്കും അവിടെ വെക്കുന്നത്. അപ്പോൾ ഞാനത് ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഇവിടെ പാലക്കാട് ഇങ്ങനെയുണ്ട്, ഇങ്ങനെയൊരു കറിയും വിഭവം ഉണ്ട് എന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ടുവന്നത്. വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് വേറെ വെജിറ്റേറിയൻ കറിയും സാമ്പാറും രസവും വേറെ കറികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് കാണുന്ന നാട്ടുകാരായ നിങ്ങൾ പാലക്കാട്ടിൽ നിന്നും ആരെങ്കിലും കല്യാണത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ തലേദിവസം തന്നെ എത്താൻ ശ്രമിക്കുക. കാരണം തലേദിവസം വന്നാൽ മാത്രമേ ഈ ഒരു വിഭവം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ് ഈ കുമ്പളങ്ങ ഇറച്ചിയും ചോറും. അപ്പോൾ നമ്മുടെ ചോറ് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ പ്രധാന ഐറ്റം ഇപ്പോൾ വരും. മസാലക്കറിയും അവിയലൊക്കെ വിളമ്പിട്ടുണ്ട്. നമ്മൾ വെജിറ്റേറിയൻ ആണെങ്കിൽ ഇത് കഴിക്കാം. ഇതാണ് പ്രധാനപ്പെട്ട സാധനം. കുമ്പളങ്ങ ഇറച്ചിയാണ്, കുമ്പളങ്ങ ഇറച്ചിക്കറി. നല്ല ചൂടുണ്ട്. കുറച്ച് ചാറ് വെച്ച്, ചാറ് മാത്രം. പാലക്കാട് മേഖലകളിൽ മാത്രം ഉണ്ടാകുന്നൊരു കറിയാണത്. അതെ, കിഴക്കൻ ഭാഗം അല്ലേ? കിഴക്കൻ പാലക്കാട്. അതെ, കിഴക്കൻ പാലക്കാടിൻ്റെ ഭാഗത്ത് മാത്രമേ ഈ ഒരു വിഭവം കാണാൻ പറ്റുള്ളൂ. അതുപോലെ മസാലക്കറിയൊക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക്
പാലക്കാട് നിന്നൊരു കല്യാണം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ വരിക എന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അതെ, തീർച്ചയായും ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണ്. ചോറല്ല, കറി. അപ്പോൾ ചിക്കൻ്റെ കറി. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ വന്നത്. സോ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ അല്ലല്ല ഇതൊന്ന് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം. ഇമ്മീഡിയറ്റ് വെന്ത് സാമ്പാർ വിളമ്പോ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. മുട്ടക്കോസ് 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 വേണേ. മുട്ടക്കോസ്